भगवते वासुदेवाय। श्रीमद्भागवतम किळिप्पाट्ट् चतुर्थ स्कंदम आहूति मुदलायवरुडे संतति चरित्रम। बालेषु गप्पैदले वरिगिन्नु नी काले तेलिन्यो परकेडो शेषवुम ഭാഗവതാർത്ഥമറിഞ്ഞു ചൊല്ലിടുവാനാഗമൻ ആഗമാജ്ഞന്മാർക്കുമാവതല്ലെങ്കിലും ഞാനറിഞ്ഞുള്ളതൊട്ടൊട്ടു ചുരുക്കമായി ആനന്ദസാധനമാവതു ചൊല്ലുവൻ ഭാഷണം കേജിൽ തുടങ്ങുകിലും പരിഭൂഷണം മാമകമില്ലോരു സംശയം കേട്ടുകൊൾകെങ്കിൽ വിസർഗം പരവതി ശ്രേഷ്ഠമായിടും ചതുർത്ഥഭാഗത്തിനാൽ കാര്യസംഭൂതി വിസർഗമെന്നായതു കാര്യം ജഗത്തിങ്കലിങ്ങനെ മുമ്പിനാൽ പ്രാണികുലത്തെ സൃഷ്ടിച്ചു വളർത്തതി പ്രാണികളിൽ പ്രധാനം മനുഷ്യർക്കല്ലോ മാനവന്മാർ ഭഗവത്ഭജനത്തിനാൽ മാനസാനന്ദം ഭവിപ്പതത്യുത്തമം കേവലം മാനവന്മാരിൽ മുമ്പുള്ളവനാവിർഭവിച്ചാൻ മനുപ്രവരോത്തമൻ സ്വയംഭുവാക്യനവനു ശതരൂപ ജായാ മനോഹരിയമവൾ പെറ്റുടൻ മൂവർത്തനൂജമാർ മുമ്പിലേതാകൂതി ദേവഹൂതി തഥാ സാഭിപ്രസൂതിയും മോദേന ചെമ്മേ വളർന്നാരവർഗളും സാദരമന്നൂഷതരൂപയും നൃപൻ താനും മുതിർന്നതിലാകൂതി തന്നെയങ്ങാനന്ദമോടും രുചയേത് ദാവിയും മാനസ കൗതുകം പൂണ്ടു പതിയുമായി വീനകേതു ക്രീഡയാവസിക്കുന്ന നാൾ വന്നു ജഗന്മയനായ നാരായണൻ നന്ദനായി ചമഞ്ഞിടിനാനഞ്ജസ യജ്ഞനെന്നുള്ളൊരു നാമധേയത്തോടും സുജ്ഞനാമീശ്വരൻ യൗവനാരംഭകൻ ലക്ഷ്മി ഭഗവതി തൻകുലജാതയാം ദക്ഷിണ തന്നെയും വേട്ടരുളിടിനാൻ ദ്വാദശ നന്ദനന്മാരവൾ വെറ്റുടൻ ആദിയിൽ വന്നുളരായിതവരുടെ നാമങ്ങളെയും ക്രമേണ ചൊല്ലിടുവന്നാമോദമുൾക്കൊണ്ടു കേട്ടുകൊൾകെങ്കിലോ തോഷൻ പ്രദോഷനും സന്തോഷനും ഭദ്രൻ ഏഷ ശാന്തിയുടെ സ്പതിത്വ കവീർവിഭൂ സ്നഗ്നൻ സുദേവൻ വിരോചനൻ എന്നവർ വിഘ്നം വിനാ ദിഷടാത്മജൈരേവതൽ സ്വയംഭുവാന്തരത്തിങ്കലമരകളായതവരിന്ദ്രനായതു യജ്ഞനും ഏവമാകൂത്യ പദ്യാനി വൈ തൗസുതൗ ഏവം പ്രിയവ്രതനുത്താനപാദനും രണ്ടുപേർക്കും ഭവിച്ചുള്ള പത്യങ്ങൾ മറ്റുണ്ടാകയില്ല ചൊൽവാൻ മനഃശക്തിമേ വണ്ടാർ തഴക്കുഴലാൾ ദേവഹൂതി പോന്നുണ്ടായി ചമഞ്ഞീതവൾ കടുത്തന്തികെ കുണ്ഠത തീർന്നവൾ തന്നെയും കർദമാനിണ്ടലൊഴിഞ്ഞു നൽകിയിടിനാനെന്നതോ മുമ്പേ പറഞ്ഞേനവൾ പെറ്റു പുത്രികൾ ഒമ്പതു പേരിൽ കലാമൂത്തവളവൾ തൻ പ്രഥമാനന്ദ യൗവനെ മാനസ കമ്പമൊഴിഞ്ഞനു കമ്പയാ താപസൻ സംപ്രീതനായി കൊടുത്താൻ മരീചിക്കവൻ തൻപുത്രനായി കശ്യപൻ പ്രജാനായകനായാനവനുളവായ സന്താനജാലങ്ങളാലേ ഭുവനത്രയം പൂർണമായി വന്നു കശ്യപൻ ഇളയവൻ പൂർണിമാ സുതർ വിരജൻ വിശ്വകനും പൂർണിമാ പുത്രി ഹരിപാദ ശൗചസമ്പൂർണയും പൂർണിമാനശ്ചതൽ കേവലം
രണ്ടാമവളന സൂയയെ കണ്ടക തണ്ടിളകിക്കനീവോടുടനത്രിതാൻ കൊണ്ടാടി മാനിച്ചു വേട്ടാൻ അവളിൽ നിന്നുണ്ടായിത ത്രിമൂർത്യം ശസ്തുതത്രയം ദപ്താബ്ജ ദുർവാസസാവഭി ശ്രദ്ധയാ സദ്യേകരം പിടിച്ചങ്കിര സാമുനി നാലാത്മജമാരവൾ പെറ്റിതു സീനിവാലി കൂഹൂരാകയും തഥാനുമതി മൂവർ സുതന്മാരു ദധ്യൻ ബൃഹസ്പതി ദേവഗുരു സമൻ സംവർത്തനൂമവർ നാലാമതായ ഹവിർഭൂവിനെ കരമാലംബിച്ചാൻ പുലസ്ത്യൻ മുഹൂരേവതാം ഉണ്ടായിതങ്ങവൾ പെറ്റുടൻ വിശ്രവസുണ്ടായ കൗതുകത്തോടവൻ ദാനധ വേട്ടുകൊണ്ടിടിനാനമ്പോഴിളീപിളാം വാട്ടമൊഴിഞ്ഞവൾ പെറ്റൂധനേശനെ പ്രാപ്തരായ അർദ്ധശഗ്രീവാദി മൂന്ന് പേരാത്മജന്മാരഥ കൈകസിക്കും തഥാ രാക്ഷസാധീശ്വരന്മാർ പുലഹൻ പ്രിയ സാക്ഷാൽ ഗതിഗ്രിയതാൻ ക്രതൂവിൻ പ്രിയ പെറ്റുടൻ ബാലകില്യാഖ്യർ കുമാരരാം ഷഷ്ടി സാഹസ്രക ബ്രഹ്മർഷി മുഖ്യരും തെറ്റെന്നുളൈ ചമഞ്ഞാരരുന്ധതി പെറ്റു വസിഷ്ഠനാൽ സപ്തർഷിമാർഗളും സദ്യോഭവിച്ചാരഥർവണനേറ്റവും വിദ്യോദിതാംഗിയാം ശാന്തി മനോഹര ഖ്യാതി ഭൃഗുമുനി തൻ പ്രിയയായതി ഖ്യാതി പെറ്റുള്ള മൃഗണ്ടു മഹാമുനി മാർക്കണ്ഡേയാഖ്യൻ മൃഗണ്ടു തന്നാത്മജൻ കേൾക്കടോ വേദശിരസുതൻ ഭ്രാതാവും ഇങ്ങനെ ദേവഹൂത്യാത്മജമാരവർ അങ്ങൂ മരീചി മുഖ്യപ്രിയമാരല്ലോ മംഗളമാരവർക്കുള്ള പ്രത്യോത്ഭവം എങ്ങനെ ഞാൻ പറയുന്നു വിചാരിതേ പിന്നെ നാരായണൻ പത്താപതങ്ങവൾ തന്നിൽ നിന്നങ്ങവ തീർണനായിടിനാൻ ശ്രീകപീലാചാര്യനായതവൻ സർവയോഗശാസ്ത്ര യോഗീന്ദ്ര ഗുരുവരൻ അങ്ങനെയായതെല്ലാം പ്രസൂതിയെ തുങ്കനാം ദക്ഷനായി കൊണ്ടു നൽകിയിടിനാൻ മംഗളൻ സ്വയംഭുവൻ ശതരൂപയാ ഭംഗ്യാ പുനരവൾ പെറ്റഥാ സാമ്പ്രതം ഷോഡശ കന്യകമാരുളവായതിൽ വാടാതെ കണ്ടു പതിമൂന്നു പേരെയും ധർമ്മരാജനു കൊടുത്താനതിശയം സമ്മാനമാർഗേണ ദക്ഷ പ്രജാതിപൻ ശ്രദ്ധാഭിമൈത്രി ദയാശാന്തി തുഷ്ടിയും മുഗ്ധാംഗി പുഷ്ടി ക്രിയോന്നതി ബുദ്ധിയും മേധാതിദീക്ഷയും ഹ്രീമൂർത്തി എന്നവർ കാതിക്രമാദധിപീധാനങ്ങളായതിൽ ശ്രദ്ധ പെറ്റുള്ളു ശുഭൻ പ്രസാദൻ മൈത്രിപുത്രനഭയൻ്റെ ആത്മജൻ ശാന്തിജൻ ഭദ്രൻ മുതൻ തുഷ്ടിജൻ സ്മയൻ പുഷ്ടിജൻ ഭദ്രപ്രദനായ യോഗൻ ക്രിയാത്മജൻ ദർപ്പനാകുന്നതങ്ങുന്നതി നന്ദനൻ ശില്പമിഴുമർത്ഥനായതു ബുദ്ധിജൻ മേധാത്മജൻ സ്മൃതിദാൻ ക്ഷേമനന്വഹം ബാധയൊഴിഞ്ഞ തിദീക്ഷാത്മജനവി ശ്രീസുതൻ പ്രശയൻ പോലധ കേവലം മൂർത്തിജന്മാർ നരനാരായണരല്ലോ ഏവം പതി മൂവർ പെറ്റുള്ളവർ പതി നാലവർക്കങ്ങനുജാതയാം സ്വാഹയെ പാവകനങ്ങൂ കൊടുത്തു തെളിഞ്ഞതീ പാവനയാം സദതന്നെ പിതൃക്കൾക്കും കേവലം ചെമ്മേ കൊടുത്തൊടുക്കം മഹാദേവനായിക്കൊണ്ടു കൊടുത്തു സതീയയും പിന്നെ സതീവരൻ തന്നോടു സാമ്പ്രതം തന്നുള്ളിലുണ്ടായ വൈരാനുബന്ധത്താൽ ബ്രഹ്മാത്മജനായ ദക്ഷ പ്രജാപതി ദുർമത്സരേണ നശിച്ചുപോയാൻ ബലാ ദക്ഷയാഗം. എന്നിങ്ങനെ മുനീന്ദ്രോക്തികൾ കേട്ടുടനേരമാനന്ദശാലി വിദൂരരും ചെമ്മേ ചൊഴു തൊഴുതു ചോദിച്ചാനതെന്തഹോ തന്മകൾ തന്നെ വേട്ടൂരു മഹേശനിൽ വൈരം പ്രജാപതിക്കുണ്ടായി ചമഞ്ഞതിൻ കാരണം നേരെ തിരിച്ചരുൾ ചെയ്കമേ
എങ്കിലോ കേട്ടുകൊള്ളുകെന്നുര ചെയ്തത സങ്കലീതാനന്ദമോടരുളി ചെയ്താൻ മുന്നം പ്രജാപതിമാർ ചെയ്ത സത്രഭു തന്നിലമ്മാറങ്ങെഴുന്നള്ളി മഹേശ്വരൻ ചെന്നാന വീടേക്കു ദക്ഷനും കൂടവേ വന്നതു കണ്ട കീലേശ്വരനീശ്വരൻ പ്രത്യുബോധാനങ്ങളാദികളൊന്നുമങ്ങത്യരം ചെയ്തതില്ലായി കയാലക്ഷണം കോപം വളർന്നു ശപിച്ചാൻ മഹേശനെ താവേന സത്രഹവിർഭാഗമങ്ങുതേ മേലിലിതു മുതലായൊഴിഞ്ഞിടുമേ കാലവും നന്നായിരുന്നു കൊൾകുന്നവൻ നാദഭീഷംഗവും ചെയ്തിരിക്കും വിധൗ മാനം കരർന്നെഴും നന്ദികേശൻ തഥാ ദക്ഷനെയോ മനോചാരികൾ തമ്മെയും ഉൾക്കാമ്പിൽ നേരറിവില്ലായ്കയാലിനി തത്വാർത്ഥബോധ വിചാരമില്ലായെന്നുൾത്തൂർന്ന കോപാൽ ശപിച്ചതു കൂടവേ ഭൃത്യരെ കൂടെ ശപിച്ചതു കേൾക്കയാൽ എത്രയും കോപം വളർന്നു ഭൃഗുമുനി ചിത്തേ വളർന്ന പരിഭവത്തോടുടൻ മൃത്യുഞ്ജയ ഭക്തരാമവർ തമ്മെയും പാഷണ്ഡികളായി ചമകെന്നു ശാപവും രോഷേണ ചെയ്തു വേഗേന വാങ്ങിടിനാൻ ഭൂദേശനും ഇഴന്നെള്ളിനാൻ ദക്ഷനും യാതനായങ്ങു ബൃഹസ്പതി യജ്ഞവും കോപ്പിട്ടുകൊണ്ടാൻ ജഗത്രയവാസികൾ കോപ്പിട്ടതിന്നു ചെന്നീടിനാരൊക്കവേ നാനാദിഗന്ധരം തോറും മരുവിന് നാനാ പ്രമുഖരും ദക്ഷയാഘോത്സവം കാൺമതിന്നും ശ്രമിപ്പാനുമായി കൊണ്ട തീകാമനായ സംഭരീതോപചാരൈ സമം പോകുന്ന ഘോഷങ്ങൾ കേട്ടു മാഹന്തതാനേകാഗ്രചിത്തയാ കേട്ടും സതീദേവി പോകയിലങ്ങൂ തനിക്കൂ മകതാരിലാകാംക്ഷയുണ്ടായി ചമഞ്ഞതു തന്നുടേ ജീവനാഥൻ പരമേശ്വരനുടനു ഭാവമോതാലുണർത്തിച്ചാൾ പുണർന്നുടൻ നാഥ ഭവാൻ കേട്ടതില്ലയോ മൽപിതാവാതരാലങ്ങൊരും പെട്ടയാഘോത്സവം നാനാമഹത്തുക്കളും പുനരങ്ങതീനാനന്ദമൂടു പോകുന്നു നിരന്തരം ടങ്ങിയിരിക്കുന്നതിങ്ങനെ കാമപ്രതാ പ്രഭോ പോകേണ്ടതല്ലയോ ഇന്നിതിന്നങ്ങു നാം ചെന്നതില്ലെങ്കിൽ മറ്റെന്നിനി വേണ്ടു വിചാരിക്ക മാനസേ പോകേണമിന്നെനിക്കമ്മയെയും അമ പ്രാജാതമാരെയും കാണുമാറില്ല ഞാൻ എല്ലാവരും ഉണ്ടങ് അവിടെ വന്നിവിടെ നാം അല്ലാതെയുള്ളവരില്ലോരു സംശയം അച്ഛനും നമ്മോടു പണ്ടുള്ള വൈരങ്ങൾ ഇച്ചയാതിരുമൊരുമിച്ചു കാണുമ്പോൾ കച്ചേൽ മുലത്തയ്യലിദ്ധമാകൂതങ്ങൾ ഉൾചേർന്നതെല്ലാം പുണർന്നുണർത്തിച്ചതിൽ വിശ്വേശനേറിയ കൗതുകമായോ തച്ചോ ഭവിച്ചു വളർന്ന കുതൂഹലാൽ വിസ്മയം പൂണ്ടു മന്ദസ്മിതം ചെയ്തു സംവിൽസിത സംവിൽസ്വതാരൂപിണിയോടരുളി ചെയ്താൻ ഭദ്രേ തവഹിതമായതു ചെയ്യിലുണ്ടെത്രയോ മേറ്റമുപദ്രവ മോമലെ ബന്ധുക്കളെ ചെന്നു കാണേണമെന്നു നിന്നന്തർമനസി ഭവിച്ച വിചിന്തിതം പണ്ടേ പരക്കെ എല്ലാവർക്കുമുള്ളൊന്നതിനുണ്ടാകവേണം അവർക്കു അങ്ങാഗ്രഹം ബന്ധമുണ്ടല്ലായെങ്കിലും ചൊല്ലുവാനതി ബന്ധുത്വമായതെന്നുള്ളതു നിർണയം ബന്ധുത്വമായതു വാത്സല്യ ലക്ഷണം ബന്ധമില്ലാതെ വൈരാംഗമരിത്വവും ബന്ധുക്കൾ തമ്മിൽ വാത്സല്യമില്ലെങ്കിലോ ബന്ധുക്കളല്ലവരെന്നു മറിയുക നീ ബന്ധുവാത്സല്യം അധ്യക്ഷനോ നമ്മിലിൻ അന്ധത്വമത്രേ നമുക്കു തോന്നുന്നതു ബന്ധുത്വമുണ്ടു ശത്രുത്വത്തിലും നല്ല ബന്ധുശത്രുക്കൾ ശത്രുക്കളാകുന്നതും
ബന്ധുത്വമോർത്തങ്ങു നാം ചെന്നകപ്പെട്ടാൽ ബന്ധുത്വം ആചരിച്ചിടുകയില്ലടോ, ബന്ധിച്ചു ധിക്കരിച്ചിടുകയും ചെയ്യും. ബന്ധമില്ലപ്പോൾ അവിടെ നിന്നിടുവാൻ സന്ധ്യജിച്ചങ്ങു തിരിഞ്ഞുപോരുന്നതും സന്താപകാരണമായി വരും. വല്ലഭേ, ചിന്തിക്കവല്ലാതെ ധിക്കൃതിയെങ്കിൽ മറ്റന്തർമന സീ മുഴുക്കും അമർഷവും ഏറ്റമർഷം മുഴുത്തു വരുമ്പോഴതേറ്റുപോം. ബന്ധുത്വവും മറന്നഞ്ചസ ചീറ്റം തിരണ്ടുടാനേറ്റു നിൽക്കുന്നവർ തോറ്റിടരുതെന്നൊരുമ്പെടൂമേ വരും. അപ്പോൾ അവിടെ ബന്ധുക്കളായുള്ളവർ ശില്പമാക്കിയിടുവാനുള്ളവരല്ലടോ. ദക്ഷനറിയാതിരിക്കില്ല അങ്ങവനൊക്കെ നിരൂപിച്ചുപേക്ഷിച്ചു നമ്മയും. മുൾപ്പാടവന്നു വാത്സല്യമങ്ങേറിയോരൽപേതരാത്മജ നീയതോ നിർണയം. ഇപ്പോൾ ഇവിടെ എന്നോടൊരുമിക്കയാല പ്രേമമങ്ങനെയും കുറഞ്ഞു തുലോം. മുക്തേ മുഹൂരിവയൊക്കെ നിരൂപിച്ചു നിൽക്കേണമങ്ങു പോയാൽ ഗുണമായി വരാ. തപ്പില്ല തിന്നു നീതാൻ തന്നെ ചെൽകിലും മൽപ്രിയ എന്നനാദ്രാതയായി വരൂ. അപ്പോൾ അതും ദുഃഖകാരണമായി വരും. ഇപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിന്നിനി ഞാൻ പറയുന്നതു കേട്ടിങ്ങടങ്ങുക. തേഞ്ചോരുമാനന്ദവാണി ഗുണാലയെ, മാതാവിനെയും മഹാജ്യേഷ്ഠമാരെയും പ്രാധേന കാൺമതിന്നാശയുണ്ടെങ്കിലോ. യാഗം കഴിഞ്ഞു പിരിഞ്ഞുപോ മുന്നമേ, വേഗേന ചെന്നു കാണാം കഥാചിൽ പ്രിയെ. ഏവമരുൾ ചെയ്തുടൻ സമാധിസ്ഥനായി ദേവദേവേശനുറച്ചിരുന്നീടിനാൻ. ദേവിയും ഭോഗയിലാശമുഴുത്തു നിൽക്കാവതല്ല ഞുഴറിപ്പുറപ്പെട്ടുതാൻ. താനേ നടന്നതു കണ്ടു ഭൂതങ്ങളും മാനസ സംഭ്രമം പൂണ്ടുഴറിദ്രുതം. കൂടെ പുറപ്പെട്ടു ചെന്നു ചുഴന്നുകൂടിയിടുന്നവർ വൃഷഭേന്ദ്രോപരിമുദാം. ഭീതിയൊഴിച്ചുവച്ചാശു വളർന്ന സംപ്രീതിയോടെ ബഹുമേള സമന്വിതം. ചെന്നങ്ങു ദക്ഷ പ്രജാപതി തന്നുടെ സന്നിധി ഇങ്കലടുത്തൊരു ദേവിയെ കണ്ടു. ബഹുമാനം ഉൾക്കൊണ്ടവരവർ കൊണ്ടാടി മാനിച്ചു വാഴ്ത്തി നിൽക്കും വിധോ. കണ്ടാരുടനങ്ങു ദക്ഷാനുചാരികൾ പണ്ടവർക്കുള്ളിൽ മഹേശനിൽ ചേർന്നിടും. വൈരം നിമിത്തമായപ്പോൾ മഹേശ്വരി ഗൗരിയിലും വളർന്നുള്ള വൈരത്തിനാൽ ഭാഷണം ഗേജിൽ തുടങ്ങിനാരീശ്വര ഭൂഷണാദ്യങ്ങൾ തൊട്ടോരോ വിധങ്ങളാൽ. യോഷിൽ പ്രവരയും തന്മനോനായക ദ്വേഷികൾ തന്നുടേ വൈരാനുബന്ധങ്ങൾ ചേരാത്തതോരോന്നനേക വിധം കേട്ടും ഓരോന്നും കണ്ടു മാഹന്ത പോയി ചെന്നുടൻ നിജ്ജന നികടമുപഗമ്യ നിന്നീടിനാൾ നീരദ ശ്യാമള കോമള രൂപിണി. തദനുമിഴിമുനകളിൽ അണിഞ്ഞിരിക്കുന്നവൻ തൽസുത തന്നെ ഞാൻ കണ്ടതില്ലെന്നെഴും. മതിഗതിയുടധികഗത വെറുപ്പുകാട്ടിക്കറുത്തതു സഹജൗരഘ മഹന്ത കണ്ടേറ്റവും. ബഹുവിധ വിഭാഷണം പിന്നെയും ചെയ്വതും വേണ്ടിയിലിതെന്നു ചൊല്ലിയില പോലെന്നവൻ. സമയമതുപൊഴുതിൽ ഉടൻ അഖില ജനനയ്ക്കു തൻ സഹ്യമല്ലാതെ ശോകേന ഗോപാനലൻ. ബദമുദിരമഴകിനോടെടുത്തു പൊങ്ങും വണ്ണം വേഗാലഖില മാതാവിൻ മുഖാംബുജം. മറയുമളവണിമിഴികളായ കോണദ്വയെ മാരിതൂകി തളർന്നിടും ദശാന്തരെ. ചിത്തേ വിചാരിച്ചു കണ്ടാലിവനുടെ പുത്രിയായി നിന്നതു കൊണ്ടീ സഭാന്തരെ. വിദ്രുതമേറ്റം നിഷിദ്ധയായ എനിക്കിത്തം ഭവിക്കും ഗമിക്കില്ലെന്നീശ്വരൻ നിശ്ചയിച്ചെന്നോടരുൾ ചെയ്തതേറിയോരിച്ചാവശേന കേളാതെ കണ്ടിങ്ങു ഞാൻ പോന്നതൊരു പിഴയായി വന്നതിങ്ങിനി ചെന്നു ചേർന്നമ്പോടുണർത്തിച്ചു കേൾക്കുമ്പോൾ പാരമിളിപ്യമാകുന്നതെല്ലാവർക്കും ഈ പാരവശ്യാധീനയാകുന്നതല്ല ഞാൻ
നേരെ വിചാരിച്ചു കാൺകിലിവിടെ ഈ പാരില ബലമാരായവർ കൂതൻ പ്രാണനാഥൻ ദൈവമാകിലോ അമ്മയും പ്രാണദാതാവാം പിതാവും വെറുക്കിലോ മാനസ സൗഖ്യം അവിടെയറ്റു നിഖിലാനന്ദ സാധ്യമനേകമുണ്ടെങ്കിലും കേവലമാകയാൽ ഇന്നിവണ്ടങ്കൽ നിന്നാവിർഭവിച്ച ശരീരമതിന്നു ഞാൻ കാരണത്തിങ്കൽ ഇവനുടെ മുമ്പിൽ വച്ചാരും ഇനി ഒരിക്കൽ പിഴയാവണ്ണം മൂലാനലെ ദഹിപ്പിപ്പനെന്നോർത്തു തൽക്കാലേ മനസ്സംശയം വിട്ടു തന്നെ ഭക്തജനങ്ങൾക്കു വേണ്ടും അഭീഷ്ടസിദ്ധ്യർത്ഥങ്ങളെല്ലാം കൊടുത്തു തെളിഞ്ഞുടൻ വൈകാതെ യോഗാഗ്നി തന്നിൽ തിരുവുടൽ വൈകാര്യമിന്നിയെ ഭസ്മമാക്കിയിടിനാൾ കണ്ടു നിന്നോരു ഭൂതങ്ങളപ്പോളുടൻ മണ്ടിയണഞ്ഞു മഹാകൃതുശാലയിൽ കണ്ടതെല്ലാം വാരി ആരാധനം ചെയ്തുകൊണ്ടടുത്തു കുടിച്ചിതൂശാലകൾ കുണ്ടത വിട്ടു സദസ്യാദികളെയും കണ്ടുകൂടുമ്പോഴും അത്രിക്കുകളെയും തച്ചുകൊന്നൊക്കെ തകർത്തു പൊടിച്ചുടനുച്ചരമലറിത്തിമിർക്കും വിധവും തച്ചരിത്രങ്ങൾ കണ്ടപ്പോൾ ഭൃഗുമുനി പശ്ചാൽ പരീതാപയുക്തനായഞ്ചസ സൃഷ്ടിച്ചഴും ദേവഭൂതഗണങ്ങളങ്ങട്ടഹസിച്ചവരോട് നിർത്തിയിടിനാർ തമ്മിൽ കതിർത്തു കറുത്തു പിണഞ്ഞുടനുന്മേഷമോടു ഉരമിട്ടു ദിതിക്കിദ്രുതം നിന്നുകൂടാഞ്ഞൊഴിഞ്ഞിടിനാനീശ്വരൻ തന്നനുചാരികളായ ഭൂതാന്വയം തത്രൈവ തൽക്കാരണത്തിങ്കലങ്ങു ചെന്നത്യരമൊക്കെ അടങ്ങിയ മറ്റേവരും തൽക്കാല വേഗാലുളവായ അവസ്ഥകളൊക്കവേ മുക്കണ്ണരോടു വീണാധരൻ മുഖ്യ മുനീന്ദ്രൻ ഉണർത്തിച്ചിതു കേട്ടു ദുഃഖവും ഉൾക്കോപവും ബഹുചിന്തയും വ്യഗ്രവും ഇച്ഛയും ഗർവവും ലജ്ജയും ഉഗ്രനകമേ കലർന്നു സസംഭ്രമാൽ കോടീരമാശു പിടിച്ചു നിലത്തടിച്ചിടിനാനപ്പോൾ അവിടെ നിന്നത്രയും ഘോരാകൃതിയോടും വജ്ര നിഷ്പേഷവ ധാരാവപുരമോടും കരതാരതിൽ വീരോടെടുത്തു പിടിച്ചോരു ശൂലവും വീരഭദ്രൻ നമസ്കൃത്യ നിൽക്കും ഇതോ കാലാരിയോ മരുൾ ചെയ്താൽ ഭവാനിതു കാലമിനിയങ്ങു ചെന്ന വീളംബിതം ദക്ഷപ്രജാപതിയെ കൊല ചെയ്യുക എന്നുൾ കോപമൂടനു പ്രേരിതനാമവൻ തൃക്കാലിണയിങ്കൽ വീണു നമസ്കരിച്ച ഗ്രംഭരി ചോടുതുള്ളുന്ന ശൂലവും വ്യഗ്രം വരൂ മാറിളക്കി സമുദ്രവും ഉഗ്രനത്യുഗ്രവേലാൽ നടന്നിടിനാൻ ചുറ്റും ചുഴന്നു തിമിർത്തലറിക്കുറ വറ്റു നടന്നിതു ഭൂതഗണങ്ങളും മുഷ്കരന്മാർ തുടർന്നൊക്കെ നടന്നള ഭക്ഷിതി ചക്രം കിളർന്നു രേണുക്കളാൽ പുഷ്കരദേശവും ദിക്കുകളും മുഹൂരർക്കനും കൂടെ മറഞ്ഞള വന്തികേ ദക്ഷാധരോ രക്ഷിതോ നിൽക്കും മഹത്തുക്കളൊക്കെ എങ്ങാശു കേജിൽ പറഞ്ഞിടിനാൻ എന്തോരു മൂലം ജഗത്രയ മീ വണ്ണ മന്ദരാപാരം മറഞ്ഞിഴങ്ങിടുവാൻ ബന്ധമുണ്ടായതെന്നിങ്ങനെ സർവരും ചിന്തിച്ചനേക വിധം പറയുന്നതിൽ ചൊന്നാർ ചിലരിതു പന്നകഭൂഷണൻ തന്നെ ദേവി തൻ വാർത്തകൾ കേവലം തന്നുള്ളിലെല്ലാം അറിഞ്ഞു കോപിച്ചുകൊണ്ടന്യൂന്യവേകാലെഴുന്നള്ളത്തല്ലല്ലി തിണ്ണമിതെങ്കിൽ മഹേശ്വര ഗോപവിങ്ങിന്നു സഹിക്കുന്നതാരഹോ ദൈവമേ എന്നിത്തരം ചിലർ ചൊല്ലുന്നളവങ്ങു ചെന്നെടുത്തിടിനാർ ഭൂതഗണങ്ങളും പാരാവാരം തിരമാലകളോടു ചെന്നാരാവഘോരതരമടുക്കും വണ്ണം ധീരതയോടു ചുഴന്നങ്ങവർ ഭൃശം പാരാതയാകശാലാന്തരം പുക്കുടൻ കാണായ സംഭാരപൂരങ്ങളൊക്കവേ ക്ഷോണിയിൽ വാരിയാരാധിച്ചു ചൂഴവും യാചകനെയും പരികർമ്മികളെയും വ്യാജമൊഴിച്ചടിച്ചൂഴിയിൽ മെല്ലവേ ചാലിച്ചരിച്ചു കിടത്തി ഇഴച്ചു തച്ചാലപ്പുറത്താക്കി വച്ചു കടന്നുടൻ പാത്രങ്ങളും ശ്രുവവും ജുഹൂവാദികൾ നേത്രേന്ദ്രിയാർത്ഥങ്ങളായതെല്ലാം ദ്രുതം
തച്ചൂതകർത്തു പൊടിച്ചു തീയും കെടുത്തു ചൈസ്തര മലറിപ്പുറപ്പെട്ടുടൻ നിർജരന്മാരെയും താപസന്മാരെയും ഉജ്ജ്വലീതാമർഷമോടു ചെറുത്തുടൻ തച്ചു തച്ചാട്ടിപ്പരീചു കെടുത്തുതൻ കച്ചേൽ മുലത്തയ്യൽമാരഴകിയ ധർമ്മധാരങ്ങളെയും പുനരാം വണ്ണം നിർമ്മരീയാതങ്ങൾ ചെയ്തനേകം വിധം ചാലകളെയും തകർത്തു കളയുമ്പോൾ മാലേറി മണ്ടിത്തുടങ്ങിനാരേ വരും അപ്പോൾ മണിമാൻ ഭൃഗുവിനെ ചെന്നുടൻ കെൽപ്പോടെടുത്തു പിടിച്ചു കെട്ടിക്ഷണാൽ മുഷ്കോടിരുത്തി മീശപ്പെരുങ്കൊമ്പുകളൊക്കെ പരിചോടു കൂട്ടിപ്പറിച്ചു തദ്വക്രാംബുജ തിങ്കലിന്നൊഴുകിടിന രക്തക്കളി കണ്ടുപൊട്ടിച്ചിരിച്ചഹോ മൽപ്പെരും ഭാഷന്റെ വൃത്തികൾ ഇത്തരമുൾപ്പൂവിൽ ഓർത്തുകൊള്ളുകെന്നു ചൊല്ലും വിധവും തിക്കിത്തിരക്കി ഓടിയിടും ഭൃഗുവിനെ ചിക്കനെ ചെന്നു പിടിച്ചു നന്ദീശ്വരൻ പുഷ്കരൻ ഭാരം കഥ കുതിർന്നവൻ തന്നുടൽ ഞെക്കിപ്പിടിച്ചു കാലും കരയുഗ്മവും കെട്ടുന്നളവ് നോക്കുന്നവൻ തന്നുടെ ദൃഷ്ടികൾ കുത്തിപ്പൊടിച്ചിരുത്തിയിടിനാൻ ചണ്ഡേശ്വരൻ കരതാരിലകപ്പിട്ടിതന്നേരമാശു പൂഷാവൻ തന്നുടെ ദന്തങ്ങളെല്ലാം അടിച്ചു കൊഴിച്ചഹോ ചന്തമുണ്ടിപ്പോൾ ഇതെന്നു ചൊല്ലി ദ്രുതം പന്തിച്ചു പന്തിയിലിട്ടവളവേ പരിപന്തിയാം ദക്ഷ പ്രജാപതി തന്നെയും വീരഭദ്ര പെരുമാൾ ചെന്നു കൈപിടിച്ചാരൂഢമോദേന കെട്ടി സരഭസം ശൂലമുനയാൽ കഴുത്തറിപ്പിച്ചുടനാലോലവാരുന്ന ചോരയോടത്തല തന്നുടെ കയ്യാൽ എടുത്തങ്ങു ദക്ഷിണ കുണ്ടത്തിലാഹൂതിയാക്കി ക്ഷണാന്തരാൽ ചണ്ട പരാക്രമന്മാരായ ഭൂതങ്ങൾ കണ്ട പരശൂനിയോഗികളിങ്ങനെ ദണ്ഡ മുസലശൂലങ്ങൾ ധരിച്ചുകൊണ്ടണ്ട് കടാഹം നടുങ്ങുമാറൂറ്റമാം വണ്ണ മലറിത്തിമിർത്തു ചെല്ലുമ്പോഴു തന്നെ എന്നെ കൊല ചെയ്യുമെന്നോർത്തഹോ വിണ്ണവരും മുനിമാരും പരവശാൽ മന്നിടം ചെമ്മേ കുലുക്കിയോടിയിടിനാർ പേടിച്ചു കണ്ണു തുറിച്ചവരാശുതാൻ ചാടിക്കിതച്ചു മണ്ടി പ്രമിച്ചേവരും കൂടെ ചുഴന്നു സരോജാസനൻ മരു വീടും മഹാസത്യലോകം പ്രവേശിച്ചാർ സംഭ്രമിച്ചംബോജ സംഭവൻ തൻപദ മമ്പോടു പാലേയതിസ്വരൊരൊക്കവേ കുമ്പിടുന്നോരളവെന്തൂരു ഘോഷമെന്നമ്പോ അമ്പരന്നംബോജ സംഭവനും തഥാ പേടികെഴുമാറു ചോദിച്ചളവിടരോടെ സഗദ്ഗതം വേഗാലവർഗളും ചൊല്ലിനാരുണ്ടായ അവസ്ഥകൾ പിന്നോടതെല്ലാം അതുമ്പത കേട്ടു ചതുർമുഖൻ കഷ്ടമേ നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടും വിചാരമൊരുവർക്കുമെന്നിയെ മൃത്യുഞ്ജയ നീരസം ചെയ്ക മൂലമായി മനർത്ഥമകപ്പെട്ടിതത്രയും സത്തുക്കളാം മഹാത്മാക്കൾക്കു ദൈവതത്വത്തെ മറന്നാൽ വരും ഇതെല്ലാവർക്കും ദൈവമാകുന്നതു സാക്ഷാൽ മഹേശ്വരൻ സർവജ്ഞനെ മറന്നിടരുതരുമേ സർവാനുകൂലമില്ലായികിലെല്ലാം വൃഥാ സർവലോകാർത്ഥവുമില്ലോരു സംശയം തൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റേതുമൊന്നിപ്പാരിലാരും വഹിപ്പവരില്ലല്ലോ മുപ്പ മുപ്പുരാരാധിതൻ കോപം സഹിപ്പതിരുൾപൂവിലോർക്കരുതാ ഉൾപൂവിൽ ഓർക്കിയിലരുതൊരുവർക്കുമേ ദുർഗർവമുണ്ടെങ്കിലിന്നുമെല്ലാം കളഞ്ഞൊക്കെ എല്ലാവരും കൂടവേ ചെന്നുടൻ രുദ്രനെ തന്നെ ശരണം ഭജിക്കിലേ ഭദ്രമായി വന്നുകൂടൂപത നിർണയം നല്ലതിനി മേൽ വരണമെന്നാകിലങ് എല്ലാവരും ഒരുമിച്ചു പോന്നിടുവിൻ വല്ലാതെ നിന്നുഴന്നാൽ ഇനിയും മുഹൂരില്ലോരു കാര്യം നശിക്കന്നിയേ ദൃഢം കല്യാണിനിയാകിയ ഭാരതി വല്ലഭനെല്ലാം അരുൾ ചെയ്തതിങ്ങനെ കേട്ടവർ ചൊല്ലിനാരെല്ലാം അരുൾ ചെയ്ത വണ്ണമായിക്കൊള്ളാം ഇനിയതിനില്ലോരു സംശയം പൊരുവീനെങ്കിലെല്ലാവരും ഒരുമിച്ചുമാരാരിയെ ചെന്നു കൈതൊടുതിടുവാൻ കാലം കളയരുതേതുമെന്നാശു തൽക്കാലേ മുതിർന്നെഴുന്നള്ളി ചതുർമുഖൻ കൂടെ ചുഴന്നിട കൂടി തുടർന്നിട റോഡും സുരമുനിമാരും അതിദ്രുതം പാടേ പരിചോടു ചെന്നുടൻ ദുർജടി വാടം പ്രവിശ്യഭൂതാവലി ചൂഴവേ വാഴുമിളാവൃതവാസം മഹേശ്വരം കോഴയൊഴിഞ്ഞു കണ്ടാനന്ദ ചേതസ
പാദം നമസ്കരിച്ചാൻ വിധാതാവതി സാദം കലർന്നു മുനീശ്വരവൃന്ദവും വീണു നമസ്കരിച്ചിടിനാരാശുതൽ പ്രാണരക്ഷാശയ ദേവൻ വിധി തഥാ പാദേ നമസ്കരിച്ചാരൂഢഭക്തി ചേർന്നാതര ഓടു നിന്നിടുന്നളവധ മോദേന ശ്രീപരമേശ്വരൻ ശങ്കരൻ ധാതാവിനെയും നമസ്കരിച്ചിടിനാൻ സേവകന്മാരോടുകൂടവേ ശർവനങ്ങാവിർമുത വണങ്ങുമ്പോൾ കൃതശ്രുതി കൃതസ്തുതി ധാതാവു പിന്നെയും ഈശപാദാംബുജ മാതീശമനായ താഴു താണൂ തൊഴുതുടൻ നിന്നപേക്ഷിച്ചളവുള്ളം തെളിഞ്ഞത പന്നക ഭൂഷണൻ താൻ പ്രസാദിക്കയാൽ ദക്ഷ പ്രജാപതി ജീവനത്തെയും യജ്ഞാവസാനത്തെയും വരുത്തിയിടുവാൻ സത്തുക്കൾക്ക് അംഗഭംഗങ്ങൾ ഭവിച്ചതും ചിത്തപ്രസാദേന നൽകിനാൻ ഈശ്വരൻ പിൽപ്പാടു സർവ ജഗദ്ഗുരു ശങ്കരൻ മുക്കുരാരാധിമൂല പ്രകൃതീശ്വരൻ ചിൽപുരുഷൻ ചിദാനന്ദൻ ശിവാത്മകൻ സത്പുരുഷൻ സദാനന്ദൻ സദാശിവൻ സർപ്പവിഭൂഷണൻ സർവജ്ഞൻ ഈശ്വരൻ ദർപ്പക ദർപ്പ വിനാശകരൻ പരൻ രുദ്രൻ പരമേശ്വരൻ ദുരീതാന്തകൻ ഭദ്രപ്രദൻ ഭവ മൃത്യുവിനാശനൻ ഭക്തപ്രിയൻ വരദൻ ഭവ സാഗരാൽ മുക്തിപ്രദൻ മുകുന്ദാദി നിഷേവിതൻ മൃത്യുഞ്ജയൻ ഋടനദ്രി നിലയനൻ കൃത്തിവാസസാം കൃശാനുരേതാത്മകൻ രത്നസാനു വിശികാസനൻ ഭൂരതൻ പത്മനാഭാശുകൻ വിശ്വസൃക്സാരഥി മുക്കുരാരാധി മുകുന്ദ നിഷേവിതൻ മുക്കണ്ണരും വിധിയും ദേവവൃന്ദവും കൂടെ തെളിഞ്ഞു ദക്ഷാധ്വര ശാലപൂക്കീടും വിധൗ വിരിഞ്ചാദി മുനികളും കൂപ്പിത്തൊഴുതു നമസ്കരിക്കുമ്പോഴൂതാത്മപ്രസാദമുറ്റാനാത്മരഞ്ജനൻ ശാശ്വതൻ സർവൻ ജഗദ്ഗുരു ശങ്കരൻ ഈശ്വരൻ ദാനങ്ങനുഗ്രഹം ചെയ്യയാൽ മുന്നമേയുള്ള സവന പശുവധു തന്നെ അറുത്ത ശിരസഥ കേവലം പിന്നെ പ്രജാപതി ദക്ഷ ശിരസാക്കി നന്നായൊരുമിച്ചു ചേർത്താരമാരകൾ ദക്ഷനും ജീവിച്ചുണർന്നിഴു തെളിഞ്ഞുടന്നു ക്ഷത്വജനിലെ ദേഷമൊഴിഞ്ഞിഴും ഭക്തിയാ വണങ്ങി സ്തുതിച്ചാൻ പലതരം ഭക്തപ്രിയനും പ്രസാദിച്ചരുളിനാൻ അപ്പോൾ അഖിലേശ്വരപ്രസാദത്തിനാൽ അതൃക്കുകളോടും ആചാര്യഭൂതാദി വന്യേഭീസാഗമാഹന്ത വിഛിന്നമായി വന്നോരു യജ്ഞകർമ്മത്തിനോ കേവലം പിന്നെയും പ്രായശ്ചിത്തം ചെയ്തൊടുക്കിനാൻ എന്നതിൽ വൈഷ്ണവ മാമ്പുരോടാശകേ കൽപ്പിച്ചതിയിലേക്ക് യജമാനാൽ പരികൽപ്പിത ധ്യാനശക്തിയാചകൻ നായകൻ വിഷ്ണു ഭഗവാൻ വിരിഞ്ചാതി വന്ദിതൻ ഉഷ്ണേതരാം ശൂതിവാകര ലോചനൻ പത്മനാഭൻ പരമാത്മാ പരാപരൻ പത്മജാവല്ലഭൻ പത്മായുധൻ പരൻ വിശ്വംഭരൻ വൃഷവാഹന വന്ദിതൻ അച്യുതൻ അവ്യയൻ അവ്യക്തനദ്വയൻ നിഷ്കളൻ നിർഗുണൻ നിഷ്ക്രിയൻ നിർമ്മമൻ നിഷ്കളങ്കൻ നിരാതങ്കൻ നിരൂപമൻ നിഷ്കാരണൻ നികാമാന്ത വേദയാത്മകൻ നിഷ്കിഞ്ചന പ്രിയൻ നിത്യൻ നിരാമയൻ നിർമ്മലൻ നിർവികൽപ്പൻ നിരൂപാശ്രയൻ സന്മയൻ സർവസാക്ഷീശൻ സനാതനൻ കൽമഷ നാശനൻ കർമ്മധർമാത്മകൻ ചിന്മയൻ ജിൽപുമാനാത്മാ ശിവാനന്ദൻ തന്നെ സുവർണാദ്രിമേലതീ മേലസീതാംബുദം മിന്നിൽ പിണർ നിര മിന്നി നിൽക്കും വണ്ണം പന്നകാരാദികളസ്തനായഞ്ജസാ വന്നു നിന്നിടിനാ നിന്ദിന്തിര നിഭൻ സൂര്യായുധ പ്രഭയാ വിളങ്ങിടിന ചാരുകിരീടവും കുണ്ഡല ശോഭയും പീതാംബരാഭയും നാഭീസരോജവും ധാതൃ നിവാസവും കൗസ്തുഭമാലയും ശ്രീവത്സവക്ഷസും കണ്ഠദേശാഭയും ഗ്രീവാസുശോഭയും ലക്ഷ്മീകരാഭയും തൃക്കൈകളിട്ടും തിരുവായുധങ്ങളും ഒക്കെ തെളിവോടു കാണായി ദന്തികെ പ്രത്യക്ഷനായ കീലേശനെ കണ്ടുടൻ മത്സരാതിഭ്രമം തീർന്നോരു ദക്ഷനും ഹൃദ്യരു മിത്രിക്കുകൾ പരികർമ്മികൾ അത്യന്ത ഭക്ത്യാ സദസ്യാദി സർവരും ദിക്പാലരും യജമാനാദിഭൂസുര മുഖ്യ ഋഷികൾ സിദ്ധരും സാധ്യരും വിദ്യാധരൗഖവും രുദ്രർവസുക്കൾ പിതൃക്കൾ മരുത്തുക്കൾ യക്ഷാപ്സരാശരണോരക കിന്നര രക്ഷോഗണങ്ങളും
ഗന്ധർവ സംഘവും പേർ പ്രേത പിശാച വേതാള ഗണങ്ങളും ഭൂതാവലി മുതലായവരെവരും ഭക്ത്യാ ജഗന്നായകനെ തൊഴുതുകൊണ്ടൊക്കെ സ്തുതിച്ചു നിന്നീടിനാരന്തികെ തൽക്ഷണം ബ്രഹ്മനും ഈശ്വരനും പദയുഗ്മം നമസ്കരിച്ചങ്ങിടു നേറ്റുടൻ ഹസ്താഞ്ജലിയോടുകൂടെ വേദാന്ത സാരാർത്ഥ പദ വ്യക്തികൾ സ്തുതിക്കുമ്പോൾ വിശ്വംഭരനവരെ കടാക്ഷിച്ചുകൊണ്ടുൾ ചേരുമാധികളെല്ലാം ഒഴിച്ചുടൻ ശശ്വൽപര ബ്രഹ്മമൂർത്തി സനാതനനച്യുത അംബുജ സംഭവൻ തന്നെയും രുദ്രനെയും പരീരോട് സംഭാവിച്ചു ഭദ്രപ്രതൻ മന്ദഹാസ പുരസരം സർവജനങ്ങളും കേൾക്കുമാറാതരാൽ ഉർവര നായകൻ രക്ഷ പ്രജാപതി തന്നെ വിളിച്ചാനിടു ചതുരാനന നന്ദനനാകിയ ദക്ഷ പ്രജാപതി വന്നാലും ഇങ്ങരീകത്തുമൽ വാണികൾ ദുർനയമെല്ലാം കളഞ്ഞു കേട്ടിടുക ഞാനെന്ന ഭാവ മകളെ കളഞ്ഞു നീതാനാത്മസന്നിധി ചേർന്നു നിരന്തരം മത്സരാദ്യങ്ങളാം ദോഷങ്ങളെ ത്യജിച്ചുൾത്താരിൽ ആനന്ദം ഉൾക്കൊണ്ട നാരദം മിഥ്യാവിചാരഭ്രമങ്ങൾ ഒഴിഞ്ഞു തൽ സത്യസ്വരൂപത്തെ വിശ്വസിച്ചാത്മനീ ഭക്ത്യാ പരബ്രഹ്മമണ്ഡലേകാത്ത സംസിക്ത സ്വയം ജ്യോതിരഗ്രേ ലയിക്കെ നീ തൽപര ബ്രഹ്മണി എന്നുമായ അവശാൽ ഉൽപ്പന്നരായ ഗുണത്രയ രൂപികൾ വിശ്വശ്രീക്കും ഞാനും ഈശ്വരനും മഹാവിശ്വസൃഷ്ടി സ്ഥിതി സംഹാരലീലകൾ നിത്യമനുസരിപ്പാനായുള്ളവര ഇത്രിയ വർണ്ണികളൊന്നു തന്നെ ദൃഢം ചിത്തവികൽപ്പമുണ്ടാകല മേലിലെന്ന് നിത്യമരുൾ ചെയ്തു പത്മനാഭൻ വരൻ സത്വരം വൈനതേയന സാഗം പുനരത്രയും വേഗാൽ മറഞ്ഞരുളിടിനാൻ തദ്ദിശി നോക്കി വന്ദിച്ചുകൊണ്ടാരഥ രുദ്രാദികളായ സർവജനങ്ങളും ദക്ഷനും വിച്ഛിന്നമായ യാഗം മുഹുരക്ഷണം പ്രായശ്ചിത്തം ചെയ്തു ശേഷവും ചിത്തം തെളിഞ്ഞു ചെയ്താശു സമാപ്തിയും കൃത്വാതിഭക്ത്യാ നിരന്തരം തൽഫലം സിദ്ധിച്ചവ ഭൃതസ്നാനവും ബിംബവർ കൽപ്പിച്ച വണ്ണം കഴിച്ചിരുന്നിടിനാൻ അങ്ങനെ യാഗം കഴിച്ചവൻ തന്മകൾ അങ്ങൂദഹിച്ച സതീ പരമേശ്വരി പിന്നെ തുഷാരാത്രി നന്ദനയായി ചമഞ്ഞെന്നു മാദേവി എന്നുള്ള നാമത്തോടും ചെന്നു മഹേശ്വരൻ തൻ പ്രിയയായി വന്നു ചേർന്നുകൊണ്ടാൾ അഖിലേശ്വരി പിന്നെയും ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ